ചങ്ങനാശ്ശേരി അതിരൂപതയ്ക്ക് പുതിയ ഇടയൻ. സിറോ മലബാർ സഭ ചങ്ങനാശ്ശേരി അതിരൂപതയ്ക്ക് പുതിയ ഇടയൻ. മാർ തോമസ് തറയിൽ പുതിയ ആർച്ച് ബിഷപ്പായി സ്ഥാനമേറ്റു. സ്ഥാനാരോഹണ ചടങ്ങുകൾക്ക് മേജർ ആർച്ച് ബിഷപ്പ് മാർ റഫേൽ തട്ടിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ചങ്ങനാശ്ശേരി അതിരൂപതയ്ക്ക് ഇത് ചരിത്ര നിമിഷം. അതിരൂപതയ്ക്ക് ഇനി മുതൽ പുതിയ ഇടയൻ. മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു മാർ തോമസ് തറയിലിന്റെ സ്ഥാനാരോഹണം. നിയമനപത്രം വായിച്ച ശേഷം അംശപടി അടക്കമുള്ള സ്ഥാനചിഹ്നങ്ങൾ കൈമാറി. തുടർന്ന് മെത്രാപ്പൊലീത്തയെ ഔദ്യോഗിക പീഠത്തിൽ ഇരുത്തി. കർത്താവേ, ശക്തനായ ദൈവമേ, അനന്തമായ അങ്ങയുടെ പരിപാലനത്തിൽ എളിയവനായ എന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ദൗത്യം വിശ്വസ്തയോടെ നിറവേറ്റാൻ എന്നെ സഹായിക്കണമേ. സെന്റ് മേരീസ് മെത്രാപ്പൊലീത്തൻ പള്ളിയിൽ പ്രത്യേകം തയ്യാറാക്കിയ മദ്ബഹയിലായിരുന്നു ചടങ്ങുകൾ. 18 ഫിറോനകളിൽ നിന്നുമുള്ള വൈദികരും വിശ്വാസികളും സ്ഥാനാരോഹണത്തിന് സാക്ഷികളായി. ഇന്ത്യയിലെ വത്തിക്കാൻ സ്ഥാനപതിയും ചടങ്ങിൽ പങ്കെടുത്തു. സഭയിലെയും ഇതര സഭകളിലെയും മെത്രാന്മാരും അനുമോദനം അറിയിക്കാനെത്തി. ചങ്ങനാശ്ശേരി അതിരൂപതയുടെ മെത്രാപ്പൊലീത്തയ്ക്കടുത്ത മഹനീയമായ ശുശ്രൂഷയ്ക്കായി മാർ തോമസ് തറയിൽ വേർതിരിക്കപ്പെടുകയും നിയോഗിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. മാർ ജോസഫ് പെരുന്തോട്ടത്തിലിൻ്റെ പിൻഗാമിയായാണ് തോമസ് തറയിൽ സ്ഥാനമേറ്റത്. അതിരൂപതയുടെ 5-ാമത്തെ ആർച്ച് ബിഷപ്പും 9-ാമത്തെ ബിഷപ്പുമാണ്. പടിയിറങ്ങിയ മാർ ജോസഫ് പെരുന്തോട്ടം നന്ദി പ്രകാശനവും നടത്തി. സഭയും രാഷ്ട്രവും വിരുദ്ധ ശക്തികളല്ല, പരസ്പരം കൈകോർത്ത് പോകേണ്ടവരാണ്. നന്മയ്ക്ക് വേണ്ടി, ജനസംക്ഷേമത്തിനു വേണ്ടി ആ രീതിയിൽ ഒന്നിച്ച് മുന്നോട്ട് പോകാം. മാധ്യമപ്രവർത്തകരോട്, പത്രപ്രവർത്തകരോട്, എല്ലാവരോടുമുള്ള നന്ദി അറിയിക്കുന്നു. 17 വർഷം നീണ്ട സേവനത്തിന് ശേഷമാണ് ജോസഫ് പെരുന്തോട്ടം സ്ഥാനമൊഴിയുന്നത്. ദീർഘകാലം അതിരൂപതയെ നയിച്ച ജോസഫ് പെരുന്തോട്ടത്തിന് വിശ്വാസികൾ യാത്രയയപ്പ് നൽകി. 24 കോട്ടയം.